ഗൈസ്, മുസ്തഫ മുസ്തു ടെക് ആൻഡ് ട്രാവലാണ്. ഇത് നമ്മളെ ബുള്ളറ്റ് സ്റ്റക്കായി പോയി, ഓടുന്ന അടിയിൽ സ്റ്റക്കായി പോയി. കിക്കർ പക്ക ടൈറ്റായി അവിടെ നിന്നു. കിക്കറൊന്നും ഒരു രക്ഷയില്ല, തിരിച്ചിട്ട് തിരിണില്ല, അടിച്ചിട്ട് അടിക്കാൻ തന്നെ പറ്റുന്നില്ല. ക്ലച്ച് പിടിക്കുമ്പോൾ താവുണ്ട്, അല്ലാതെ ടൈറ്റായി നിൽക്കണം. അപ്പോൾ അത് നമ്മൾ ഫ്ലൈവീൽ കവർ, ഈ ഫ്ലൈവീലിൻ്റെ ഈ ഭാഗം കഴിച്ചിട്ടിട്ടുണ്ട്. ഇവിടെ സ്റ്റക്ക് ആയതാണോ വെച്ചിട്ട് നമ്മൾ ഈ പോർഷൻ കഴിച്ച് വെച്ചു. ഈ പോർഷൻ കഴിച്ചിട്ടും ഒരു അനക്കില്ല. പറയുമ്പോൾ നമ്മൾ ഡീകംപ്രഷൻ ലിവറൊക്കെ പൊക്കി വെച്ച്, അതുപോലെ ടാപ്പറ്റ് നോക്കി. ടാപ്പറ്റൊക്കെ പക്കാണ്, ടാപ്പറ്റിനൊന്നും ടൈറ്റൊന്നുമില്ല. ഇത് നമ്മൾ പരമാവധി തിരിച്ചു നോക്കി. ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ തിരിച്ചിട്ട് ഒരനക്കമില്ല, ഒരനക്കല്ല. അപ്പോൾ അതേപോലെ നമ്മളിത് ഇതൊക്കെ ലൂസാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ലൂസാക്കിയിട്ട് ഫ്ലൈവീൽ ജാമാണ് വെച്ചിട്ട് നമ്മൾ ഇങ്ങോട്ട് വലിച്ചിട്ട് തിരിച്ചിട്ടും ഒരു അനക്കവുമില്ല. അപ്പോൾ ഇവിടെ നമ്മളെ ഇന്നാളത്തെ പറഞ്ഞ പോലെ നമ്മളെ സ്റ്റാർട്ടിംഗ് മോട്ടർ ഇവിടെ സ്റ്റക്കായി നിൽക്കുകയല്ല, സ്റ്റാർട്ടിംഗ് മോട്ടറിന്മേലൊന്നും ഒരു പിടുത്തുമില്ല. അപ്പോൾ എന്താണ് ഇതിങ്ങനെ സ്റ്റക്കാവാൻ കാരണം, അതാണ് നമ്മളിന്ന് നോക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടത് ഇതുപോലെ ഫ്ലൈവീൽ നോക്കി, ഫ്ലൈവീൽ എവിടെയും ജാമുണ്ടോ നോക്കി. ഫ്ലൈവീലിന് ജാമിങ് ഒന്നുമില്ല, നമ്മൾ വക്കായിട്ട് ഇങ്ങോട്ട് ലൂസാക്കിയിട്ടും തിരിച്ചിട്ടും തിരിയണില്ല. അതേപോലെ ടാപ്പറ്റ് ടൈറ്റ് ഉണ്ടോ നോക്കി, ടാപ്പറ്റ് ടൈറ്റ് ഇല്ല, ടാപ്പറ്റൊക്കെ നോർമലായിട്ട് ആ ഒരു ക്ലിയറൻസ് ഒക്കെ ഉണ്ട്. പിന്നെ അതേപോലെ നമ്മൾ ക്ലച്ച് സൈഡ് കംപ്ലീറ്റ് നമ്മൾ ക്ലച്ച് എന്തെങ്കിലും പിടിച്ചതാണെന്ന് വെച്ചിട്ട് ക്ലച്ചൊക്കെ കംപ്ലീറ്റ് നമ്മൾ ഊരി വെച്ചിട്ടുണ്ട്. ക്ലച്ചൊക്കെ ഊരി വെച്ച് നോക്കി. ഇങ്ങോട്ട് ഈ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ടൈറ്റായിട്ട് നിൽക്കുകയാണ്. ക്ലച്ചൊക്കെ നമ്മൾ ക്ലച്ചൊക്കെ ഊരി വെച്ചിട്ടും നമുക്ക് തിരിച്ചിട്ട് ഇവിടെ യാതൊരു അനക്കവുമില്ല. നമ്മൾ ഫ്രീ ആണ്. ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ സ്റ്റക്കൊന്നുമില്ല, ഗിയർ ബോക്സൊക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളെ ക്രാങ്കാണ് നിന്ന് പോയിട്ടുള്ളത്. അപ്പോൾ ക്രാങ്ക് നിന്ന് പോവാം, ഒന്നുകിൽ നമ്മൾ പിസ്റ്റൺ പിടിച്ചതാക്കാം, അല്ലെങ്കിൽ എല്ലി ബാരിങ് പിടിച്ചതായിരിക്കാം. അപ്പോൾ ഈ രണ്ടിൽ ഏതാണെന്ന് അറിയാൻ വേണ്ടി അടുത്ത പരിപാടി നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ട്. ഇനി എന്തെങ്കിലും ഫിസറുകൾ എന്തെങ്കിലും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ, ഫിസറുകൾ എന്തെങ്കിലും കുടുങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി ഓയിൽ ഫിൽറ്റർ ഒന്ന് ഊരി വെക്കാം. ഓയിൽ ഫിൽറ്റർ ഊരി നോക്കിയിട്ട് അതിലെന്തെങ്കിലും ഫിസർ കാണുന്നുണ്ടോ നോക്കാം. ഇങ്ങോട്ട് നമുക്ക് അടിയിലെ ക്രാങ്ക് ഐസ് ഒന്ന് അയച്ചു നോക്കാം. അപ്പോൾ അതാണ് നമുക്ക് ഇനി നോക്കാനുള്ള പരിപാടി. അല്ലാതെ ക്രാങ്ക് നമുക്ക് മാക്സിമം നമ്മൾ തിരിക്കേണ്ട മട്ടത്തിൽ തിരിച്ചു നോക്കി, ഒരു രക്ഷയില്ല, തിരിണില്ല. അപ്പോൾ എന്തോ ക്ലച്ചല്ല, ടാപ്പറ്റല്ല, ഫ്ലൈവീലല്ല, അതേപോലെ നമ്മൾ സ്റ്റാർട്ടിംഗ് മോട്ടറുള്ളതാണെങ്കിൽ സ്റ്റാർട്ടിംഗ് മോട്ടറും അല്ല, ഇതൊന്നുമല്ല കുടുങ്ങി കിടക്കേണ്ടത്. അപ്പോൾ എന്താണെന്നാണ് നമ്മൾ ഇന്ന് അയച്ചു നോക്കാം.